ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പൊന്മുടിയിലേക്ക് പോകാൻ പോവുകയാണ്. പൊന്മുടിയിൽ മാത്രമല്ല മീൻമുട്ടിയിലും പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പൊന്മുടിയിലേക്ക് പോകാം ഗായ്സ്. പൊന്മുടി പോണ വഴിയാണ് ഗായ്സ്. ഏകദേശം പൊന്മുടി എത്താറായത്. പൊന്മുടിയിൽ നമ്മൾ വരുന്ന സമയത്ത് കണ്ടൊരു ഇടുങ്ങിയ പാലമാണ് ഗായ്സ്. അപ്പോൾ ഈ പാലം കഴിഞ്ഞാൽ തന്നെ മീൻമുട്ടിയാണ് പോണത്. അപ്പോൾ നമ്മൾ ആദ്യം മീൻമുട്ടിയിലേക്കാണ് പോണത്, പിന്നെയാണ് നമ്മൾ പൊന്മുടി പോണത് ഗായ്സ്. ഇവിടെ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പോവുക, അല്ലെങ്കിൽ തലയും കുത്തി വീഴുന്ന ആൾക്കാരും പോലും അറിയില്ല. അത് നല്ല സൂക്ഷിച്ച് പോകാൻ ശ്രമിക്കുക. പോകുന്ന വഴിയിൽ എനിക്ക് പെട്ടെന്നൊരു വിശപ്പ് വന്നു ഗായ്സ്. ഈ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് ഗൈസ്. ഇവിടുത്തെ ഡൈനിങ് ഏരിയയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനും വാപ്പയും ഉമ്മയും കൂടിയാണ് പോയത് ഗൈസ്. ഉമ്മ പറഞ്ഞതൊരു ഊണായിരുന്നു, ഞാനും വാപ്പയും ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. ബിരിയാണി വലിയ ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ലായിരുന്നു, ഇഷ്ടം.